ഹലോ, വെൽക്കം ബാക്ക്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ചുമ, അതുപോലെ തന്നെ കഫക്കെട്ട്, ജലദോഷം ഇതൊക്കെ അല്ലേ. അപ്പോൾ ഇതൊക്കെ മാറി കിട്ടുന്നതിന് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, വളരെ എഫക്റ്റീവാണ്. നമ്മളിത് ഒരു ദിവസം ഒരു 5, 6, 7 തവണ നമുക്കിത് കഴിക്കാം. ഒരു 3 വെള്ളം കൊണ്ട് കുത്തിയിടിക്കല്ലോ, എന്തെങ്കിലും ഒരു നുള്ളൊക്കെ കഴിച്ചാൽ മതി, ഒരുപാടൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. 3 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് കൊടുക്കണ്ട, കാരണം ഇത് ഇത്തിരി ഒരു എരിവൊക്കെ ഉണ്ടാവും, കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ആടലോടകമാണ്. ആടലോടകം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇലയാണ് കേട്ടോ, ഈ നീളത്തിൽ കാണുന്ന ഇല. അപ്പോൾ ഈ ഇല അറിയാവുന്നവരുണ്ട്, അറിയാൻ പാടില്ലാത്തവർക്കൊന്ന് പറഞ്ഞു തന്നേന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു 3 ഇലയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉണങ്ങിയതുണ്ടെങ്കിൽ ഉണങ്ങിയത് തന്നെ എടുക്കാം. ഇപ്പം ഞാനിവിടെ പച്ചയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലിത് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കിട്ടുമ്പം നമുക്ക് ഉണങ്ങി സൂക്ഷിച്ചാലും ഈ ഒരു റെമഡിക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. 3 ഇല എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നതാണിത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി തന്നെ ഇതൊന്ന് ഉണക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അടുപ്പിൽ വെച്ച് നമ്മൾ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. അത് കഴിഞ്ഞ് അത്യാവശ്യം ഒന്ന് വാടി വരുമ്പം നമ്മളത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ കരിച്ച് എടുക്കരുത്, കരിച്ചെടുത്താൽ ഇതിൻ്റെ ഗുണം പോകും. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ കൈ ഇടാണ്ട് ഇങ്ങനെ ഇളക്കി തന്നെ ഇത് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് പാകം. അതായത് കരികല പോലെ ആവും. അതായത് ഇല നന്നായിട്ട് ഉണങ്ങിയിട്ട് നമ്മൾ ഈ കരിയില എടുക്കില്ല എന്ന് പറഞ്ഞാൽ കരിയരാന്ന് സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇത്രയും കുരുമുളകാണ്. ഇതൊരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ അളവ് ഇത്തിരി കൂടിയെന്നോ അല്ല ഇത്തിരി കുറഞ്ഞെന്നോ ഓർത്തോ ഒരു കുഴപ്പമില്ല. എരിവ് കൂടുമെന്നുള്ളൂ. എരിവ് കൂടുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ റിസൾട്ട് പെട്ടെന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞിനും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് എരിവ് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ജീരകം, നമ്മുടെ ഈ ചെറിയ ജീരകമല്ലേ, ഇത് രണ്ടും കൂടി നന്നായിട്ട് ഈ ഇടിക്കണ കല്ലിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കുകയാണ്. അതൊരു അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചുക്കാണ്. ഇത് ചുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ചുക്കാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ചുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പൊടി ആയതുകൊണ്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുക്ക് നമുക്കറിയാലോ, നമുക്ക് ഈ കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചുക്ക് കാപ്പി കുടിക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ശരീരം ചൂടാകുന്നതിനും അതുപോലെ തന്നെ ഈ കഫമൊക്കെ വിട്ടു പോരുന്നതിനും വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൽക്കണ്ടമാണ്. 2 വലിയ കഷ്ണം തന്നെ കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മധുരത്തിനും കൽക്കണ്ടവും നമ്മുടെ കഫം പോകുന്നതിന് വളരെ എഫക്റ്റീവുമാണ്. പിന്നെ ഒരു മധുരവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഇടിച്ച് നന്നായിട്ട് പൊട്ടി പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് കഴിക്കുന്നത് ഞാൻ 1 ടീസ്പൂൺ വെച്ച് വലിയവർക്ക് കഴിക്കാം. അപ്പോൾ 6, 7 തവണയൊക്കെ ആയിട്ട് വെച്ച് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു 6, 7 തവണയൊക്കെ കഴിക്കണം കേട്ടോ ഒരു ദിവസം. അപ്പോൾ അത് ചുമയ്ക്ക് വരുമ്പോഴൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചുമ പിടിച്ച് കിട്ടണമൊക്കെ തന്നെ നിൽക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ തൊണ്ടയിലെ കഫമൊക്കെ നന്നായിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കൊച്ചു പിള്ളേർക്കാണെങ്കിൽ ഒരു നുള്ളൊക്കെ വായി വെച്ച് കൊടുത്താൽ മതി, ഒരുപാട് കൊടുക്കണ്ട. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊടുത്താൽ മതി കേട്ടോ. താഴെയുള്ള പിള്ളേർക്കൊന്നും കൊടുക്കണ്ട. കൊടുക്കണം വേറെ പ്രശ്നമൊന്നും, ഇത് എരിവുണ്ട്, അതുകൊണ്ട് തന്നെ പിള്ളേർ കഴിക്കാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പിന്നെ തരിതരിപ്പുണ്ടല്ലോ, ഈ കൽക്കണ്ടത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 വയസ്സുള്ള കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങിയാൽ മതി. ബാക്കി പിന്നെ വേറെ ശ്രദ്ധിക്കാനൊന്നുമില്ല. നമ്മളിത് ഒരു ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചുമയുടെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡിയാണ്. പലർക്കും അറിയാവുന്നതായിരിക്കാം, അറിയുന്നവരൊന്ന് ക്ഷമിച്ചേക്കാം, അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. താങ്ക് യു.